സോ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ടാവും. അപ്പോൾ നാളെ പൂജ വെപ്പാണ്. അപ്പോൾ ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കണം. കണ്ടോ, ഈ ടേബിൾ കണ്ടോ? ഈ ടേബിളിലാണ് നമ്മുടെ സരസ്വതീനെയൊക്കെ വെച്ച് പൂജ വെക്കാൻ പോണത്. ഇവിടെ ക്ലീൻ ചെയ്യണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. പിന്നെ ഈ ലെയ്ത്ത് കണ്ട, ലെയ്ത്ത് നൈസായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കിട്ടണം. അല്ലെങ്കിൽ ശോകമായിരിക്കും. നമ്മളിപ്പോൾ ഓരോ മെഷീൻ ഉണ്ടല്ലോ ഇവിടെ, ഓരോ മെഷീനിലും നമ്മൾ ഈ കർപ്പൂരം അടിയിൽ വെച്ച് എല്ലാം ക്ലീൻ ചെയ്ത് കത്തിക്കാനുള്ള ഓരോ മെഷീൻ്റെ അടിയിൽ കർപ്പൂരം വെക്കും, കത്തിച്ച് വെക്കും. ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. ഇനി പുറത്ത് ഫുള്ള് ചവറ. എൻ്റെ ഇവിടെ നിന്ന് ചവറ കെട്ടി വെച്ചേക്കണം. ഇവിടെയൊക്കെ കണ്ട നമ്മുടെ കണ്ടെയ്ൻമെന്റ് സോൺ ഇറങ്ങുക ഒക്കെ മാറി. എന്നാലും പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ നമുക്കങ്ങനെ ചെയ്യണം. ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഉന്തി കയറി വരും. അതിന് പകരമാണ് ഇങ്ങനെ സെറ്റാക്കിയാണ്. കണ്ട് ഇവിടെയൊക്കെ ചവറൊക്കെ ഉണ്ട്. ഇതൊക്കെ സെറ്റാക്കണം. നാളെ പൂജ വെക്കണം. എല്ലാം ക്ലീൻ ചെയ്ത് തരണം. ഇവിടെ പണിക്കാരൊന്നും ഇല്ല കേട്ടോ. പണിക്കാരൊക്കെ നാട്ടിൽ പോയി. 2 പേരുള്ളതാണ്. അവന്മാരൊക്കെ നാട്ടിൽ പോയി. ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. എല്ലാം സെറ്റാക്കണം. എല്ലാം സെറ്റാക്കട്ടെ. എല്ലാം കാണിച്ചു തരാം. എല്ലാ മെഷീനും കാണിച്ചു തരാം. ഇതൊരു ലൈറ്റാണ്, മൂടി ഇട്ടാണ്. നമ്മൾ ക്ലീൻ ചെയ്യും. പിന്നെ കണ്ട നമ്മുടെ ഇത് ഹൈഡ്രോളിക് പ്രസ് ക്ലീൻ ചെയ്ത് ഇതിലൊക്കെ നമ്മൾ പൂജ വെച്ച് ഒരു മാർക്കുണ്ട്. ഇത് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു 3 മാർക്കുണ്ട്. നമ്മൾ ചന്ദനം കഴിഞ്ഞ കൊല്ലം പൂജ വെച്ചതിൻ്റെ വരച്ചേക്കണത് കണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് ഓരോ പാടുണ്ട്. കഴിഞ്ഞ മുമ്പത്തൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കണം. ഓക്കെ, ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകണം നമ്മുടെ ലെയ്ത്താണ്. ലെയ്ത്തിൽ കുറേ സ്ക്രാപ്പ് ഇതൊക്കെ ഉണ്ട്. ക്ലീൻ ചെയ്യണം, സെറ്റപ്പ് ആക്കണം. ലെയ്ത്ത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കണം. ഓക്കെ, സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് വരാം. അപ്പം നമുക്ക് പോയി സെറ്റപ്പ് ആക്കാം. ചാച്ചാ, കറക്റ്റ് സമയത്ത് തന്നെ കറണ്ട് പോയി. നമ്മളിത് കർപ്പൂരം വെച്ച് ഓരോ മെഷീനിൽ വെച്ച് ഡ്രില്ലറിലൊക്കെ വെച്ച് സെറ്റാക്കി. കറക്റ്റ് സമയത്ത് കറണ്ട് പോയി. എന്ത് സീനാണല്ലേ. കുറച്ചുള്ളൂ കേട്ടാ, കുറച്ചുള്ളൂ.